വെൽക്കം ടു ട്രൈങ് ഔട്ട് ഓതേഴ്സ് റെസിപ്പീസ് എപ്പിസോഡ് നമ്പർ 2. ഇന്ന് നമ്മൾ ലേസ് കുറുക്കുറെ കൊണ്ട് ഒരു വെറൈറ്റി സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സോ അതിന് വേണ്ടി ചീസ്, പിന്നെ ഇഷ്ടമുള്ള ഫ്ലേവർ ലേസ് ഓർ കുറുക്കുറെ, ചോപ്പ് ചെയ്ത് വെച്ച് ടൊമാറ്റോ, സവാള, കൊറിയാൻഡർ ലീവ്സ്. ആദ്യം തന്നെ പാൻ എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാള, ടൊമാറ്റോ, മല്ലിയില ഒക്കെ ആഡ് ചെയ്തിട്ട് നല്ലോണം സോട്ട് ചെയ്തെടുക്കുക. വീഡിയോസിലൊക്കെ സോട്ട് ചെയ്യാതെയാണ് ആഡ് ചെയ്യുന്നത്, ബട്ട് എനിക്ക് എന്തോ ഒരുമാതിരി സോട്ട് ചെയ്യാതെ ആഡ് ചെയ്യുമ്പോൾ. സോ ഞാനത് കുക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ചീസ് മെൽറ്റ് ചെയ്തെടുക്കുക. ആവശ്യമുള്ള ലേസ് കുറുക്കുറൊക്കെ എടുത്തിട്ട് മെൽറ്റ് ചെയ്ത് വെച്ച ചീസും വെജീസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. സാധനം റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. ഷേക്സോ ചായൻ്റെ ഒക്കെ ഒപ്പം കഴിച്ച് നോക്കുക. അപ്പോൾ ട്രൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ റെസിപ്പീസിന് എൻ്റെ പേജ് ഫോളോ ചെയ്യുക.